യോഹന്നാന്റെ സുവിശേഷം 8:32 അതിന്റെ 32-ാമത്തെ വാക്യം സത്യം അറിയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഒന്നും കൂടെ വായിക്കുന്നു, എല്ലാ പ്രിയപ്പെട്ടവരും വചനത്തെ ശ്രദ്ധിക്കുക. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ വചനമാണ്. സത്യം നിങ്ങൾ അറിയും, ഒരു ട്രൂത്ത് നിങ്ങൾ അറിയും. ആ ട്രൂത്ത് നിങ്ങളെ എന്തു ചെയ്യും? സ്വതന്ത്രന്മാരാക്കും. നമ്മളെല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാ. നമ്മളെ ഞെരുക്കുന്ന എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം നമ്മൾ ആഗ്രഹിക്കുന്നവരാ. ഒരു ഫ്രീഡം മനസ്സിന്, ശരീരത്തിന്, നമ്മുടെ അവസ്ഥയ്ക്ക്, സകലത്തിനും ഒരു ഫ്രീഡം നമ്മൾ ആഗ്രഹിക്കുന്നവരാ. പക്ഷെ അവിടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എങ്ങനെ ഈ സ്വാതന്ത്ര്യം, ആ ഫ്രീഡം നമുക്ക് അനുഭവിക്കാൻ പറ്റും, ഫ്രീ ആവുന്നു? സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്ര, കുറേ പറ, സത്യം അറിയുകയും സത്യം നമ്മളെ എന്ത് ചെയ്യും? സ്വതന്ത്രരാക്കും. ഇതിന്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയും, ഇന്ന് ഒത്തിരി സ്വാതന്ത്ര്യം ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളും നിയോഗത്തോടെ ഇതിന്റെ ഭാഗങ്ങൾ ഞാൻ സംസാരിക്കും. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എന്താണ് ഈ വചനം? ഈ വചനം വായിക്കുന്നത് യേശു ആരോടെ പറഞ്ഞ് ശ്രദ്ധിക്കണം. 31 വായിച്ചേ, 31 വായിച്ചേ. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, അപ്പൊ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവകുഞ്ഞുങ്ങളോട്, യഹൂദന്മാരോട് യേശു പറയാണ്. അപ്പൊ യേശു വിശ്വാസം ഇല്ലാത്തവരോടല്ല പറഞ്ഞത്, യേശുവിൽ വിശ്വസിച്ചവരോടാ പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരാ. വിശ്വസിക്കുന്നവരോട് പറയാണ്, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി നോക്കണം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച ദൈവജനത്തോട് പറയാണ്, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ, വിശ്വസിച്ചോണ്ട് മാത്രം പോരാ, എന്തിൽ നിലനിൽക്കണം? വചനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിലനിന്നാൽ നിങ്ങൾ ആദ്യം എന്തായിട്ട് മാറും? വാസ്തവമായി, റിയലായി എന്റെ ശിഷ്യന്മാർ. അപ്പൊ വിശ്വസിച്ചതുകൊണ്ട് മാത്രം ശിഷ്യനാകത്തില്ല. എന്താ ശിഷ്യൻ? ഗുരുവിന്റെ കീഴെ ഇരുന്ന് പഠിച്ച് ഗുരു പറയുന്നത് അനുസരിക്കുന്നവനാണ് ശിഷ്യൻ. ഹല്ലേലൂയ. അപ്പൊ യേശു തന്നിൽ വിശ്വസിച്ചവരോട് പറയാണ്, നിങ്ങൾ, ഹല്ലേലൂയ, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിന്നാൽ നിങ്ങൾ യഥാർത്ഥമായി എന്റെ ശിഷ്യന്മാരാകും. അപ്പൊ യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരെ കുറിച്ച് യേശു എന്തോ ആഗ്രഹിക്കുന്നേ, നമ്മൾ വിശ്വസിക്കുന്ന എന്നൊരു പാട്ട് മാത്രം നിൽക്കാതെ അവന്റെ വാക്ക് കേട്ട് അനുസരിക്കുന്ന വചനത്തിൽ നിലനിൽക്കുന്നവരാകണം. ഉറക്കെ പറ, വചനത്തിൽ നിലനിൽക്കണം എന്ന് പറഞ്ഞു. വചനത്തിൽ എന്ത് ചെയ്യണം? നിലനിൽക്കണം. എന്നിട്ടാണ് 32 പറയുന്ന സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. അപ്പൊ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന്റെ ഒന്നാം ഘട്ടം വിശ്വസിക്കുക. വിശ്വസിക്കുന്നതുകൊണ്ട് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തത്തില്ല. അതിന്റെ പൂർത്തീകരണം വരുന്നത് വചനത്തിൽ നിലനിൽക്കുന്ന, നീ സത്യം അറിയ, കുറെ ട്രൂത്ത് നീ അറിയും. ആ സത്യം നിന്നെ എന്ത് ചെയ്യും? സ്വതന്ത്രന്മാരാക്കും. ഇന്ന് ശബ്ദം കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ചില ഏരികളിൽ സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ സത്യം നമ്മൾ അറിഞ്ഞേ പറ്റൂ. നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, പക്ഷെ അതിന്റെ യഥാർത്ഥ ദൈവവചനത്തിന്റെ സത്യം അറിയാതെ പല വിഷയത്തിനും ഫ്രീഡം അനുഭവിക്കാൻ പറ്റത്തില്ല. ഒത്തിരി പേരുടെ പ്രശ്നമാണ്, ഞാൻ യേശുവിൽ വിശ്വസിച്ചു, പക്ഷെ ഞാൻ ഇപ്പോഴും വല്ലാതെ പിരിമുറുക്കത്തിന്റെ, സമ്മർദ്ദത്തിന്റെ അനുഭവത്തിലിരിക്കുന്നു, എനിക്കൊരു സ്വാതന്ത്ര്യമില്ല. എന്താ കാരണം? യേശു തന്നെ പറഞ്ഞു, വിശ്വസിക്കുന്നവരോടാ പറയുന്നത്, ഹല്ലേലൂയ, വചനത്തിൽ നിന്നാ നീ സത്യം അറിയും, സത്യമാണ് നിന്നെ എന്ത് ചെയ്യുന്നത്? സ്വതന്ത്രരാക്കുന്നത്. എന്നിട്ട് 8:36 ബൈബിൾ പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. എന്നിട്ട് യേശു വിടുവിച്ചാൽ നിന്റെ പാപത്തിൽ നിന്നും, നീ അനുഭവിക്കുന്ന ബന്ധനത്തിൽ നിന്നും നിന്നെ കർത്താവ് സ്വതന്ത്രനാക്കിയാൽ നീ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കും. അപ്പോ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സത്യം അറിയുമ്പോഴാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഈ കൂട്ടിൽ അടച്ച് നാളുകളായി വളർത്തുന്ന ഒരു പശിയോ മൃഗത്തെയോ കൂട് തുറന്നു വിട്ടാലും ഈ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല. എന്താ നാളുകളായി അതിൻ്റെ അകത്ത് കിടക്കുന്നോണ്ട് ഞാൻ
അങ്ങനെ തന്നെയാണെന്നാ പറയുന്നത്. പക്ഷെ പൂട്ട് തുറന്നുന്ന സത്യം നീ അറിഞ്ഞാൽ നിനക്ക് പുറത്തു വരാൻ പറ്റും. നിനക്ക് മനസ്സിലായിട്ടില്ലേ? നാളുകളായി ഒരിടത്ത് കെട്ടിക്കൊണ്ടിരുന്നപ്പോ ഒരു സംഭവത്തിന്റെ അകത്ത്, ഒരു കുറ്റിക്കകത്ത്, ഒരു കയറിന്റെ അകത്ത് കെട്ടി നീണ്ട നാളുകൾ ഒരു മൃഗത്തെ കെട്ടിയിട്ടാൽ കയർ ഊരി വിട്ടാൽ അത് പോകത്തില്ല. അപ്പോഴും അതിന്റെ ചിന്ത, ഞാൻ ഇതിന്റെ അകത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ലൈഫിൽ കർത്താവ് കാൽവറിയിൽ ചിലതിന്റെ കയറുകളെ അറുത്തു മാറ്റിയിട്ടുണ്ട്. പക്ഷെ വിശ്വസിക്കുന്ന നീ സത്യം തിരിച്ചറിഞ്ഞാൽ അതിന്റെ അകത്തുനിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പറ്റും. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഈ സഭാഹാളിൽ ആരാധിക്കുന്ന സകലരോടും പറയുന്നു, നീ യേശുവിനെ വിശ്വസിച്ചിട്ടും നിന്നെ ഇട്ട് ഞെരുക്കുന്ന ചിലത്, വിടുതൽ മനസ്സിലാകാതെ നിന്റെ കൂടാരത്തിൽ നിന്റെ മനസ്സിൽ അസ്വസ്ഥപ്പെടുന്ന ചില സ്വാതന്ത്ര്യമില്ലാത്ത മണ്ഡലങ്ങൾ, അത് പൊട്ടിക്കും ഒരു ദൈവപ്രവൃത്തിയിലേക്ക്. സത്യം മാറിയേ, സത്യം നിന്നെ സ്വതന്ത്രനാക്കൂ. ഫ്രീഡം. സത്യം നിന്നെ സ്വതന്ത്രനാക്കും. എന്തോ സത്യം, യോഹന്നാൻ 14:6 യേശു കർത്താവ് പറയുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. ആരാ സത്യം? യേശു കർത്താവ് തന്നെയാണ് സത്യം. യോഹന്നാൻ 17:17 ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ് യോഹന്നാൻ 17:17. സത്യത്താൽ കർത്താവിന്റെ പ്രാർത്ഥന, യേശു കർത്താവിന്റെ പ്രാർത്ഥനയാണ്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. എന്താ സത്യം? ട്രൂത്ത് ആരാ? യേശു ക്രിസ്തു. എന്താ സത്യം? ദൈവത്തിന്റെ വചനം, വാക്കാണ് സത്യം. അതാണ് സത്യം. യേശുക്കൾ വിശ്വസിക്കുന്നവരോട് പറയാം, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ശരീരത്തെ എന്തിനെയാണോ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്നത്, ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പേരിന് വിശ്വാസിയായി ജീവിതത്തിൽ ദൈവം വെച്ചത് ആ ഫ്രീഡം അനുഭവിക്കാൻ പറ്റാതെ ജീവിച്ച് മരിക്കേണ്ടി വരും. ഒരു സത്യം നീ തിരിച്ചറിയണം. ആ സത്യം നിങ്ങളെ, ട്രൂത്ത് നിങ്ങളെ ഫ്രീ ആക്കും. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകും. വചനമാണ് സത്യം. അതിൽ മുറുകെ പിടിക്കുന്നതാണ് നമ്മുടെ ബ്ലെസ്സിങ്. കഴിഞ്ഞ 2-3 ദിവസമായി ദൈവം എന്നെ എല്ലാ പ്രഭാതത്തിൽ ഈ കാര്യം ഓർപ്പിക്കുകയാണ്. ഞാൻ ആ ബുധനാഴ്ച ചെയ്ത് ഓർപ്പിച്ചു. ഒരു കീ ആണ് ദൈവത്തിന്റെ വചനം, ആ വാക്ക് അനുസരിക്കുക. ആ അത് അനുസരിക്കുന്നതാണ് നമ്മുടെ അനുഗ്രഹം. ഞാൻ ഒന്നുകൂടെ പറയാം, അനുസരിക്കുന്നതാണ് അത്ഭുതത്തെയും അനുഗ്രഹത്തെയും കൊണ്ടുവരുന്നത്. നമ്മൾക്ക് സ്പെഷ്യൽ അനുഗ്രഹിക്കപ്പെട്ടവർ, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, അത്ഭുതം കാണുന്നത് നാം അനുസരിക്കുമ്പോഴാണ്. അതാ സത്യം. വാക്കൊരിക്കലൂടെ ശ്രദ്ധിക്കണം, അനുസരണം അതൊരു കീ ആണ്. അത് തുറന്നാൽ നീ അത്ഭുതം കാണും, ദൈവത്തിന്റെ അനുഗ്രഹത്തെക്കാണ്. ആ സത്യം മുറുകെ പിടിച്ചാൽ അവിടെ വിടുതലായിരിക്കും. യേശു കർത്താവ്, നമുക്കറിയാം, പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ഗലീലിലെ കാനാവിൽ, അതിനുശേഷം വീണ്ടും ഗലീലിലെ കാനാവിൽ യേശു വരുന്നുണ്ട്. 2-ാം അധ്യായത്തിൽ കാനാവിലെ കല്യാണ വീട്ടിൽ അത്ഭുതം നടന്നു. യോഹന്നാൻ 4-ൽ വരുമ്പോൾ യേശു വീണ്ടും ആ സ്ഥലത്തെത്തി. ബൈബിൾ അങ്ങനെ പറയുന്നു, 4-ൽ പറയുന്നു യേശു വീണ്ടും ആ സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തിയപ്പോ അവിടെ കഫർനൗമിലുള്ള രാജഭൃത്യ, റോയൽ ഒഫീഷ്യൽ, തന്റെ മകന് ദീനം പിടിച്ച് മരിക്കത്തക്ക അവസ്ഥ കിടക്കാം. എല്ലാവരും ശ്രദ്ധിച്ചോണം, ദീനം പിടിച്ച് മരിക്കത്തക്ക അവസ്ഥ കിടക്കാം. അവൻ ഓടി വന്ന് യേശുവിന്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, കർത്താവെ, കുഞ്ഞു മരിക്കുക, സൗഖ്യമാക്കണം, വരണം. പിന്നെ യേശു അവിടെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ വീണ്ടും അവൻ ഒന്നുകൂടെ പറയുന്നുണ്ട്, പൈതൽ മരിക്കും മുമ്പേ. അപ്പൊ അപ്പൻ അറിയാം ഇനി എത്ര മിനിറ്റ് ലേറ്റാവുന്നു, അത്രത്തോളം റിസ്ക് ആണ്, നഷ്ടപ്പെടും. ീ വാക്ക് പറയുമ്പോൾ ഇവനെ, യേശുവിനെ വിളിച്ചുകൊണ്ട് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് മൈലുകൾ യാത്ര ചെയ്യണം, മൈൽ നല്ല ദൂരമുണ്ട്. യേശു ഇവനെ നോക്കി പറഞ്ഞു, അതായത് ഈ രാജഭൃത്തിനെ നോക്കി പറഞ്ഞു, ആ ഒഫീഷ്യലിനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല, നീ പൊയ്ക്കോ, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു, സൗഖ്യമായിരിക്കുന്നു. പെട്ടെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് മരണത്തോട് മല്ലിടിക്കുന്ന അവസ്ഥ കണ്ടിട്ടാണ് യേശുവിന്റെ മുമ്പിൽ വന്ന് ഈ അപ്പം നിൽക്കുന്നത്.
പക്ഷെ യേശു പറഞ്ഞു, നീ പൊയ്ക്കോളാൻ പറഞ്ഞു, ഞാൻ വരത്തില്ല, പക്ഷെ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. ബൈബിൾ ഒരു കാര്യം പറയുന്നുണ്ട്, അവൻ, അതായത് ഈ രാജഭൃത്യൻ, യേശു പറഞ്ഞ വാക്കനുസരിച്ച് അവൻ അങ്ങ് യാത്രയായി. ഇവിടാണ് നമ്മുടെ അനുഗ്രഹം ആരംഭിക്കുന്നത്. അവൻ ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നാണല്ലോ യേശുവിന്റെ അടുക്ക് വന്നത്, വിശ്വാസം ഉണ്ടായി, യേശു വിശ്വസിക്കുന്നു. പക്ഷെ അവിടെ അടുത്ത അത്ഭുത ആ ട്രൂത്ത് നിന്റെ ജീവിതത്തിൽ വിടുതലാക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ദൈവസന്നിധി വരുമ്പോ അത്ഭുതം കണ്ണിന്റെ മുമ്പിൽ കാണത്തില്ല, ഒരു വചനത്തെ കിട്ടും, അത് കയറി അങ്ങ് പിടിക്കണം. പക്ഷെ പിശാജ്, ബൈബിൾ പറയുന്നു പിശാജ് ആരാന്നറിയാമോ, അവക്ക് പറയാം, ഈ യോഹന്നാൻ 8:44 ആരാ പിശാജ്? പിശാജിന്റെ മക്കളായി ഒരുത്തരുണ്ട്, അവൻ ഫോഷ്കാണ്. ഫോഷ്ക് പറയുന്നവനും അവന് സത്യമില്ല, അതിന്റെ അപ്പനുമാകുന്നു. ലയറാണ്, ഫോഷ്ക് പറയുന്നവനും അവന്റെ അപ്പനുമാണ് പിശാജ്. കർത്താവാരാ? സത്യമാനാണ്, സത്യം പറയുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിംഗിലേക്ക് വരുമ്പോ ശ്രദ്ധിച്ചോണം, എല്ലാ വിടുതൽ എവിടെ കിടക്കുന്ന അറിയാമോ, നമ്മുടെ കൺമുമ്പിൽ അത്ഭുതം കാണാത്തപ്പോ ഈ ലയറായ പിശാജ് പറയും, ഇനി നടക്കത്തില്ല, ഒന്നുമില്ല, ഇതെങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അത് കള്ളമാണ്. പക്ഷെ നീ സത്യം അറിഞ്ഞാൽ നിനക്ക് സ്വാതന്ത്ര്യം പ്രാപിക്കാം. സത്യം എന്തോ അതല്ല സത്യം. പോഷ്ക് പറയുന്നവനും പോഷ്കിന്റെ അപ്പനുമാണ്, അവൻ പറയുന്ന കള്ളമാണ്. ഹല്ലേലൂയാ. ഈ രാജഭൃത്യനോട് അവൻ വിശ്വാസം ഉണ്ടായിട്ടാ വന്നത് യേശുവിന്റെ അടുക്ക്. പക്ഷെ വിശ്വാസം വന്നിട്ട് യേശുവിന്റെ അടുക്ക് വന്നിട്ട് ഹല്ലേലൂയാ വിടുതലില്ല, യേശുവിനെ കൊണ്ട് വീട്ടിൽ പോകാൻ പോയതാ, യേശു വരുന്നില്ല, കൺമുമ്പിൽ അത്ഭുതം കണ്ടില്ല, പക്ഷെ ഒരു വാക്ക് പറഞ്ഞു, പൊയ്ക്കോ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. ഇവിടെ വേണേ പിശാജ് കള്ളം, ട്രൂത്തിനെതിരെയുള്ള കള്ളം പറയും, യാതൊരു പ്രയോജനമില്ല, നീ കണ്ടതല്ലേ, നിന്റെ കണ്ണിന്റെ മുമ്പിൽ തലമുറ തീരാൻ കിടക്കുന്നത്. അവിടാണ് നീ സത്യം അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം നിന്നോട് പറഞ്ഞത് ആരാണെന്നുള്ള സത്യം നീ അറിഞ്ഞാൽ ആ വചനത്തെ മുറുകെ പിടിക്കും. ഇന്ന് പകൽ ചിലരോട് ദൂത് പറയുന്നു, നിന്റെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ യേശുവിന്റെ പ്രത്യക്ഷമായ വിടുതൽ ചില സമയത്ത് നിന്റെ ലൈഫിൽ കണ്ട് കാണാതിരിക്കുമ്പോ, കള്ളനും പോഷ്ക് പറയുന്നവന് അവന്റെ അപ്പനുമായവൻ പലപ്പോഴും നിന്റെ ചെവിയിൽ മന്ത്രിക്കും, ഇതെല്ലാം വെറുതെയാണെന്ന്. പക്ഷെ സത്യം എന്തെന്നറിയാമോ, നിന്നോട് പറഞ്ഞവനാണ് സത്യം. എന്തൊക്കെയോ നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് ഉരുണ്ടുകൂടിയത്, അവിശ്വാസത്തിന്റെ സ്പിരിറ്റുകൾ മാറട്ടെ, ഫോഷ്കിന്റെ ആത്മാക്കൾ മാറട്ടെ, സത്യം അറിഞ്ഞാൽ നീ ഫ്രീഡം. ശരീരത്തിന് ഫ്രീഡം, മനസ്സിന് ഫ്രീഡം, നിന്റെ തലമുറയ്ക്ക് ഫ്രീഡം, നിന്റെ കൂടാരത്തിന് ഫ്രീഡം. വചനത്തെ മുറുകെ പിടിക്കണം. ഹല്ലേലൂയ. വിശ്വാസം മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ അവ, പക്ഷെ സത്യം അവനെ തിരിച്ചറിഞ്ഞു, ആ സത്യത്തെ കയറി പിടിച്ചു. യേശുവിനെ വിശ്വസിക്കുന്നോണ്ട് യേശുവിനെ അടുക്ക് വന്നേ. ആ സത്യം കൂടെ മനസ്സിലായില്ലായിരുന്നെങ്കിൽ പിശാജ് അവിടെ വെച്ച് അവനെ ബ്ലോക്ക് ചെയ്തേനെ. ശിവൻ വിശ്വസിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയി. എല്ലാവരും ശ്രദ്ധിച്ചോണം, നാഴികയുണ്ട്, മൈലുകൾ യാത്രയുണ്ട്, പക്ഷെ വീട്ടിൽ നിന്ന് തിരിച്ച് രണ്ടു മൂന്ന് പേര് എതിരേക്കുന്നു, വീട്ടിൽ നിന്ന് ഭൃത്യന്മാർ ഇങ്ങോട്ട് വരുന്നു, അതെ മകൻ ജീവിച്ചിരിക്കുന്നു, മകന്റെ സൗഖ്യമായി, മകന് വിടുതലായി. നീ സത്യം മനസ്സിലാക്കി ആ വാക്കിനെ അനുസരിച്ച് ഇറങ്ങി തിരിച്ചാൽ നിന്നെ എതിരേക്കുന്നത് അത്ഭുതമായിരിക്കും, നിന്നെ എതിരേൽക്കുന്നത് അത്ഭുതമായിരിക്കും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എതിരേറ്റെന്ന് പറയാ, മകൻ ജീവിച്ചിരിക്കുന്നു. ഈ രാജഭൃത്തിന് ഭയങ്കര ആവേശം കയറി, ഒരു കാര്യം ചോദിച്ചു, എപ്പോഴാ സൗഖ്യമാണ്, ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നേന്നറിയേ, എപ്പോഴാ സൗഖ്യമായി. അവര് പറയാ, ഇന്നലെ 7 പനി വിട്ടുമാറിയെന്ന്, ഇന്നലെ 7. അപ്പറേ ഇവൻ ആലോചിക്കുന്നത്, ഏ അതേ സമയത്താ യേശു ഗലീലയിലെ കാനാവിൽ വെച്ചിട്ട് പറഞ്ഞത്, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു, സൗഖ്യമായി, നീ പൊയ്ക്കോ. ഇവിടെ യേശു പറയുന്നു,
അവിടെ സൗഖ്യം നടക്കുന്നു. പക്ഷെ ആ ട്രൂത്ത് സത്യം വിശ്വസിച്ച് ഒരുത്തൻ അങ്ങോട്ട് യാത്രയായപ്പോൾ ശുഭവാർത്ത കേൾക്കാൻ ഇടവന്നു. ഇന്ന് പകൽ ചിലതിനോട് പറയുന്നു, നിന്റെ ജീവിതത്തിന്റെ അത്ഭുതവും അനുഗ്രഹവും ഇരിക്കുന്നത് അനുസരണത്തിലാണ്. സത്യം നിന്നെ സ്വതന്ത്രമാക്കും. ദൈവം അത് ആഗ്രഹിക്കുന്നു. എല്ലാവരും ശ്രദ്ധിച്ചു, ഇന്നൊരു ഭയങ്കര ഡെലിവറൻസ് നടക്കും. ഒത്തിരി ഒന്നും പ്രസംഗിക്കാൻ പറ്റത്തില്ല ഇന്ന് സമയത്തിൻ്റെ ഇതുകൊണ്ട്. അല്പസമയം ശുശ്രൂഷ ഇത് ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും, ഒന്നൊരു വലിയ വിടുതലാകും. യേശു അത് ആഗ്രഹിക്കുന്നു. ഒന്ന് തീമോത്തിയോസ് 2:4 വായിച്ചു. എല്ലാവരും ആ വചനം ഒന്ന് ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്നത് അവിടെ കിടപ്പുണ്ട്. 1 തീമോത്തിയോസ് 2:4. താങ്ക് യു ജീസസ്. സകല മനുഷ്യരും രക്ഷപ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. കണ്ടോ, എല്ലാവരും ശ്രദ്ധിച്ചേ, 1 തിമോത്തിയോസ് 2:4. ഒന്നുകൂടെ വായിച്ച, അവൻ സകല മനുഷ്യരും രക്ഷപ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. രണ്ടും ദൈവം ആഗ്രഹിക്കുന്നു. എന്താ ആഗ്രഹിക്കുന്നു? എന്താഗ്രഹിക്കുന്നു? രക്ഷ പ്രാപിക്കാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ആഗ്രഹിക്കുന്നു. രണ്ടും ദൈവം ആഗ്രഹിക്കുന്നു. രക്ഷിക്കപ്പെടുക മാത്രമല്ല, രക്ഷ പ്രാപിക്കാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും വേണം, ഇത് രണ്ടും. അപ്പൊ നമ്മൾ സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തണം. സകല മനുഷ്യരും അപ്പൊ രക്ഷിക്കപ്പെട്ട് ആ ട്രൂത്ത് സത്യത്തിന്റെ പൂർണതയിലേക്ക് നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം? എത്തണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. ഇനി ശ്രദ്ധിച്ചേ, താങ്ക് യു ജീസസ്. നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ ഈ പരിജ്ഞാനം, ഈ സത്യത്തിന്റെ പരിജ്ഞാനം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കും. രണ്ട് രീതിയിൽ നമ്മൾ ലഭിക്കും. ഒന്നാമത്തെ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ സെൻസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന പരിജ്ഞാനം, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടും കേട്ടും തൊട്ടും രുചിച്ചും അനുഭവിച്ചും ഒക്കെ നമുക്ക് അറിവ് കൊണ്ട് നേടുന്ന സെൻസ് നോളജ് ഉണ്ട്. അങ്ങനെ ഒരു പരിജ്ഞാനം നമുക്കുണ്ട്. അതിനുശേഷം ഹല്ലേലൂയ, നമുക്ക് മനസ്സിലാക്കുന്നതാണ് വെളിപ്പാടിൽ കിട്ടുന്നത്. മറ്റേ സെൻസിൽ നമുക്ക് കിട്ടും, മറ്റേ റെവലേഷൻ നോളജും വെളിപ്പാടിന്റെ അറിവുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഈ സെൻസ് കണ്ണും കേട്ടും പഠിക്കുന്നതിനൊക്കെ അപ്പുറമായി ദൈവത്തിന്റെ ആത്മാവിനാൽ അവന്റെ വചനത്തിന്റെ സത്യം നമ്മുടെ ഉള്ളിൽ വീണ് നമുക്ക് ലഭിക്കുന്നതാണ്. എന്ത് ചെയ്യുന്നത്? നമുക്കത് ലഭിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം സത്യത്തിന്റെ റെവലേഷൻ നോളജ്, ഹല്ലേലൂയ, അതൊരു കീ ആണ്. അത് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ജയത്തിലേക്ക് കൊണ്ടുപോകും. ഒരു അനുനിമിഷം നമ്മെ ജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കീ ആണത്. ജീവിതത്തിൽ സെൻസ് നമുക്ക് നോളജ്, അറിവ്, ഈ നോളജ് കൊണ്ട് മാത്രം നമുക്ക് ജയം, ക്രിസ്തീയ ജീവിതത്തിൽ ജയം കിട്ടുന്നത്. അതാണ് വെളിപ്പാടിന്റെ അറിവ്. അതായത് നമ്മുടെ മൈൻഡിലേക്ക് വചനത്തിന്റെ സത്യം നമ്മുടെ ഉള്ളിലോട്ട് കേറുമ്പോൾ കിട്ടുന്ന റെവലേഷൻ നോളജ് ഉണ്ട്. ഈ വെളിപ്പാടിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ജയം പ്രാപിക്കാൻ പറ്റുന്നത്. അതാണ് ഈ കഫർനൗമിലെ രാജ്യത്തിൽ ആ മനുഷ്യന്, ഹല്ലേലൂയ, അവന്റെ നോർമൽ സെൻസിന്റെ അകത്തുള്ള അറിവാണെങ്കിൽ ആ ട്രൂത്ത് മനസ്സിലായാൽ തലമുറ മരിക്കാൻ കിടക്കുന്നു, യേശു വന്ന് സൗഖ്യമാക്കിയാൽ നടന്നു, അല്ലെങ്കിൽ നടക്കത്തില്ല. അതാണ് അവന്റെ സെൻസിൽ അവന് മനസ്സിലായത്. പക്ഷെ നിന്റെ മകൻ സൗഖ്യമായി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഹല്ലേലൂയ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, സൗഖ്യമായി എന്ന് പറഞ്ഞപ്പോ ആ വചനത്തെ വിശ്വസി, അതാണ് വെളിപ്പാടിൽ അകത്ത് കയറി. അതുകൊണ്ടാണ് തിരിച്ചവൻ ഒന്നും നോക്കാതെ അങ്ങോട്ട് യാത്രയായത്. അത് അവന്റെ ജീവിതത്തിൽ അത്ഭുതത്തെ കാണാൻ ഇട വന്നു. ഹല്ലേലൂയ. അപ്പൊ അതേപോലെ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്താനും ജനത്തെ ദൈവം ആഗ്രഹിക്കുന്നു. യേശുവിനെ സ്വീകരിക്കുക മാത്രമല്ല, രക്ഷിക്കപ്പെടുക മാത്രമല്ല, സത്യത്തിന്റെ പരിജ്ഞാനത്തിലേക്ക്, ആ നോളജിലേക്ക് നമ്മൾ എത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ ഉള്ളിൽ പകരുന്നതാണ്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ ഉള്ളിൽ എന്താണ്? പകരുന്നതാണ്. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർ 1:12 പറയുന്നു, ഇത് മനുഷ്യനാൽ സ്വീകരിച്ചതോ പഠിച്ചതല്ല, യേശു ക്രിസ്തുവിൽ നിന്ന് നേരിട്ട വെളിപ്പാടിനാൽ എനിക്ക് ലഭിച്ചതാണ്, കർത്താവ് എനിക്ക് പകർന്നതാണ്. ഹല്ലേലൂയ. ഇനിയും ശ്രദ്ധിച്ചേ,
എന്താണ് ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു വെളിപ്പാട്? സത്യം. ചില സത്യമാണ് നമ്മൾ സ്വന്തം ഘട്ടം ഘട്ടമായിട്ട് പറയാം. ഇന്ന് പറയാൻ പറ്റുന്നത് പറഞ്ഞ് നമ്മൾ അല്പസമയം നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാം. എല്ലാവരും ശരി, എന്താണ് സത്യം? ഒന്നാമത്തെ സത്യം, ഒന്നാമത്തെ സത്യം, യെശയ്യാവ് 43:1 ഒന്നാം ഭാഗം ഒന്ന് വായിച്ചു. ഏ പാട്ട് മാത്രം, യെശയ്യാവ് 43:1 ഒന്നാമത് അറിയേണ്ട ഒരു ട്രൂത്ത്. ആ ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട. മതി, അത്രയും മതി. ദൈവത്തിന്റെ ആലോചന ഒന്ന്, യാക്കോബേ, ഇസ്രായേലേ, നീ അറിയേണ്ട ഒരു കാര്യം, നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനും ഞാനാകുന്നു. ഒന്നാമത്തെ സത്യം, നിന്റെ ദൈവം വെറും ഒരു ദൈവമല്ല, ഉലകത്തെ സൃഷ്ടിച്ച ദൈവമാണെന്ന്. ഈ സത്യം അകത്ത് കയറണം. നമ്മളൊരു വൈകാരിക തലത്തിൽ ഏതെങ്കിലും ഒരു മതത്തിൽ തക്കാലമായി മരിക്കാൻ വേണ്ടി അവിടെ അടക്കാൻ ഒരു സ്ഥലം എന്ന രീതി മാത്രമല്ല ഇതിനെ കാണേണ്ടത്. ഇവിടെ പറയുന്നു, നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനും ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടണ്ട. ഒന്നാമത്തെ സത്യം, നീ ഭയപ്പെടരുത്. ഭയപ്പെടുത്തുന്നത് പിശാചിന്റെ തന്ത്രമാണ്. നീ ഭയപ്പെടാ, നിന്റെ ഏത് വിഷയമായിക്കോട്ടെ, ഈ സ്പിരിറ്റ് ഓഫ് ഫിയർ പാടില്ല, അത് പിശാജ് കൊണ്ടുവരുന്നതാണ്. ആ ഭയം സത്യം അറിയണം, നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ഒന്നാമത് മൈൻഡ് റിലീസ് ആകാൻ വിടുത് കിട്ടാൻ പോയാൽ നമ്മൾ ദൈവത്തെ ഭയപ്പെടണം. നമുക്ക് മുമ്പിൽ വെച്ച അധികാരം, ബൈബിൾ പറയുന്നുണ്ട്, അധികാരങ്ങളെയും അധികാരവർഗത്തെയും നമ്മൾ ഭയപ്പെടണം. അത് ഭയപ്പെടച്ചാ അത് ചെയ്യണം. പക്ഷേ അതിനപ്പുറത്ത് അതൊരു അത് ലീഗലുള്ള ഭയം, ദൈവത്തെ ഭയം, ഹല്ലേലൂയ, ഒരു ഗുരുവിനോടുള്ള ആ ഒരു ഒരു ഫിയർ നമുക്ക് വേണം. പക്ഷേ അതല്ലാത്ത എല്ലാ മാനുഷിക പൈശാചിക കൊണ്ടുവരുന്ന എല്ലാ ഭയങ്ങളും കെണിയാണ്. അത് നിന്നെ വല്ലാതെ ഇട്ട് മനസ്സിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥതയുണ്ടോ, ഇങ്ങനെ പലത്, എൻ്റെ കുടുംബം, എൻ്റെ തലമുറ, ഇങ്ങനത്തെ ഒക്കെ ഭയത്തിൻ്റെ അകത്ത് നാളെ എന്ത് സംഭവിക്കും, ഇന്നൊക്കെ അത് സ്പിരിറ്റ് ഓഫ് ഫിയറാണ്. ആ ഭയത്തെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ, നിന്റെ ദൈവം നിന്റെ സൃഷ്ടാവാണ്, നിന്നെ നിർമ്മിച്ചവനാണ്, നിന്നെ ഉരുവാക്കിയവനാണ്. ഹല്ലേലൂയ. സെൻസ് നോളജ് എന്താ? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവ് എന്താ? നിന്റെ അപ്പനും അമ്മയാൽ നീ ഉളവായി, അതാണ് ആ അറിവ്. പക്ഷെ വെളിപ്പാടിന്റെ അറിവ് എന്താണെന്നറിയാമോ? നിന്നെ സൃഷ്ടിച്ചവൻ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്നെ സൃഷ്ടിച്ചത് നിന്റെ ദൈവ. ഇത് അറിഞ്ഞു തുടങ്ങെടുത്ത് നീ ജയാളിയാണ്. ആരാ പറഞ്ഞ നിന്നെ ആർക്കും വേണ്ടാന്ന്? നീ ആരെങ്കിലൊക്കെ തള്ളപ്പെടുമ്പോ നീ എന്തിനാ പാരപ്പെടുന്നേ? നിന്റെ അപ്പൻ ഉപേക്ഷിക്കുമ്പോ, നിന്റെ അമ്മയെ ഉപേക്ഷിക്കുമ്പോ, വേണ്ടപ്പെട്ടവർ നിന്നെ തള്ളിക്കളയുമ്പോ നീ എന്തിനാ പാരപ്പെടുന്നത്? മനുഷികമായി വിഷമം കാണും, പക്ഷെ നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ മെനഞ്ഞവൻ ഉയരത്തിലെ ദൈവമാ. അതാ വെളിപ്പാടിന്റെ അറിവ്. നീ അതറിഞ്ഞ സ്വാതന്ത്ര്യം, ഫ്രീഡം. തിരിച്ചറേ, തിരിച്ചറേ, എന്റെ എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഇങ്ങനെയായി. ഇന്നലത്തെയും കാര്യങ്ങൾ പരാജയപ്പെട്ടു, ഇന്നലെ ചിന്തിച്ചൊന്നും നടന്നില്ല, സാരമില്ല. നീ എന്തിനാ ഭയപ്പെടുന്നേ? ആരാ? നീ വെറുതെ അൺവാണ്ടഡ് അല്ല ഈ ഭൂമിയിലായിരിക്കുന്നത്. നീ ഒരു പദ്ധതിക്കായിരിക്കും. നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ ക്രിയേറ്റ് ചെയ്യാൻ സങ്കൃതത്തിൽ പറയുന്നു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്നെ എടുത്തവൻ ഞാനല്ലേ. സെൻസ് നോളജ്, വെളി സെൻസിന്റെ നോളജ്, ഇന്ദ്രിയം പറയും നീ കണ്ടത്, ഫോട്ടോയ്ക്കകത്ത് കണ്ടത്, നേഴ്സ് എടുത്തോണ്ട് നിന്നെ കൊണ്ടുവരുന്നു, ഡോക്ടർ എടുത്തു, നേഴ്സ് എടുത്തോണ്ട് അപ്പനെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. പക്ഷെ വെളിപ്പാടിന്റെ അറിവ്, വചനം പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് കൈത്താങ്ങി നിന്നെ പുറത്തു കൊണ്ടുവന്നത് സ്വർഗത്തിലെ ദൈവമാ.
ഇതറിഞ്ഞാൽ തന്നെ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കും. ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, നീ ഭയപ്പെടണ്ട. യെശയ്യാവ് 40:1-28 ആദ്യം ഒന്ന് വായിച്ചു, എന്നിട്ട് 28 വായിച്ചേ. എന്റെ ജനത്തെ ആശ്വസിപ്പീൻ ആശ്വസിപ്പീൻ എന്ന് നിങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു. എന്റെ ജനത്തെ ആശ്വസിപ്പീൻ ആശ്വസിപ്പീൻ എന്ന് ദൈവം അരുളി ചെയ്യുന്നു. യെശയ്യാവ് പ്രവചനം കൂടെ പറയാണ്, 28 നിന്നെ സൃഷ്ടിച്ചവനും ദൈവമാ, ഈ കാണുന്ന സകലത്തെ സൃഷ്ടിച്ചത് ദൈവമാ. അടുത്തത്, അവൻ തളരത്തില്ല, അവൻ ക്ഷീണിക്കത്തില്ല, അവന്റെ ബുദ്ധി അപ്രമേയം അത്രേ. തളർന്നു മനസ്സും ക്ഷീണിച്ചിരിക്കുന്നവരുടെ ദൂത് പറയുന്നു, നീ ക്ഷീണിച്ചാലും നിന്നെ സൃഷ്ടിച്ചവൻ ക്ഷീണിക്കത്തില്ല, നീ തളർന്നാലും നിന്നെ മെനഞ്ഞവൻ തളരത്തില്ല. അവൻ ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ദൈവമാകുന്നു. നമ്മൾ അറിയേണ്ട ഒന്നാമത്തെ സത്യം, സൃഷ്ടിച്ചതാരാ? ദൈവം. ഈ സകലത്തെ സൃഷ്ടിച്ചതാരാ? ദൈവമാ. നമ്മെ സൃഷ്ടിച്ചതാരാ? ദൈവമാ. ഇത് ഉള്ളി വാഴുമ്പോ തന്നെ പല അൺവാണ്ടഡ് ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറും. ജീവിതത്തോട് തന്നെ വിരക്തി ചിലർക്ക് തോന്നാറുണ്ട്. ആദ്യം നീ അറിയേണ്ട സത്യം, നീ വെറുതെ വന്നതല്ല, നിന്നെ ഉലകത്തിലെ ദൈവം സൃഷ്ടിച്ചതാ. പിന്നെന്തിനാ നീ നമ്മുടെ ജീവിതത്തോട് നമ്മൾ ചെയ്യുന്നത്? ഹാലലൂയ. അപ്പന്റെ അമ്മയുടെ കുഴപ്പമൊന്നും ആരും ഒന്നും പറയണ്ട. ഹാലലൂയ. ഒറ്റ കാര്യം പറഞ്ഞാ മതി, എന്നെ സൃഷ്ടിച്ചവൻ എന്റെ ദൈവമാ. ഹാലോ. ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, ഞാൻ റിലീസ് ആവാൻ വേണ്ടി പറയാ. ഹാലലൂയ. ചിലപ്പോ നിന്റെ ആയുസ് നിനക്ക് വേണ്ടവര് രക്തബന്ധം മൊത്തം നിനക്ക് എതിരായിട്ടായിരിക്കും നിന്നത്. അത് വിട്ടേക്ക്. ഹാലലി. അതൊന്നും നിന്റെ വിഷയമല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ആത്മാവി പറയാം, നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ മെനഞ്ഞവൻ എന്റെ ദൈവമാ. അവന്റെ വായിലും അവന്റെ ശ്വാസത്താൽ ഈ സകലത്തെ സൃഷ്ടിച്ചു. ആരാ സൃഷ്ടിച്ചേ? ദൈവം. അതിന് 9 നിന്നെ സൃഷ്ടിച്ചത്. അതിന്റെ അർത്ഥം വെളിപ്പെട്, അവന് എന്തെങ്കിലും കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കും. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും, കൽപ്പിച്ചാൽ അത് കൽപ്പിക്കും. ഹല്ലേലൂയ. വചനത്തിന്റെ സത്യം മനസ്സിലായ എന്റെ ദൈവം എന്റെ കുടുംബത്തെ നോക്കി, എന്റെ ജീവിതത്തെ നോക്കി എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. സൃഷ്ടിച്ച ദൈവമാ. അവൻ അത്ഭുതത്തെ ചെയ്യാൻ പറ്റും. അതാ നമ്മൾ തലട്ട് വായിക്കുമ്പോൾ അതിന്റെ 16 വായിച്ച് സങ്കീർത്തനം 33 രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല, ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. ശ്രദ്ധിച്ച്, ഇത്രേ ഉള്ളൂ, സൈന്യബലം കൊണ്ടും പടക്കുതിരയുടെ ബലം കൊണ്ടും വിജയിച്ചു കളയാവുന്ന രാജാവ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യർത്ഥമാണ്. അതെന്താണ്? വ്യർത്ഥമാണ്. അത് വ്യർത്ഥമാണ്. സദൃശവാക്യം 21:31 പറയുന്നു, കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് ചമയ്ക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്താകുന്നു. കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് ചമയ്ക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിരിക്കുന്നു. ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, പക്ഷെ ജയം ആരുടെ കൈവശത്ത? എന്റെ ദൈവത്തിന്റെ കരങ്ങളാ. ദൈവമാണ് സത്യം മനസ്സിലാക്കണം. ദൈവം സൃഷ്ടിച്ചതിന്റെ സത്യം. പ്രിപ്പറേഷൻ ഒക്കെ നല്ലതാ, പക്ഷെ പ്രിപ്പറേഷന് മീതെ ജയം തരാനാണ് എന്റെ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. ആ സത്യം ഒന്ന് തിരിച്ചറിയേ. ചിലപ്പോൾ ചോദിക്കും, എനിക്കത് പറ്റിയില്ല, അല്ലെ എനിക്ക് വേണ്ടതൊന്നും പറ്റില്ല. ശരിയാണ്, പക്ഷെ അതിനു മീതെ എത്രത്തോളം കാര്യങ്ങൾ ക്രമീകരിച്ചാലും ജയം കിട്ടണമെന്ന് ഉറപ്പില്ല, പക്ഷെ ദൈവത്തിന്റെ അനുകൂലത വെളിപ്പെട്ടാൽ അത് ജയമായിരിക്കും. ഹല്ലേലൂയ. കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയ്ക്കുന്നു, പ്രിപ്പയർ ചെയ്യുന്നു, പക്ഷെ
ജയമോ യഹോവയുടെ കൈവശത്താകുന്നു. ഇന്ന് പകൽ ഒരു സത്യം മനസ്സിലാക്കണം, നിന്നെ സൃഷ്ടിച്ചവനും മെനഞ്ഞവന്റെ കരത്തിലാ ജയമിരിക്കുന്നത്. അങ്ങനാണെങ്കിൽ അവൻ വിരായിച്ചാൽ ആ ജയം നിനക്ക് അനുഭവിക്കും. അയ്യോ എനിക്ക് അതില്ല, എനിക്കിതില്ല, അതുകൊണ്ട് ജനം അനുഭവിക്കാൻ പറ്റുമോ? പക്ഷെ നിന്റെ സൃഷ്ടിച്ചവന്റെ കരങ്ങളിൽ അത് ജയമിരിക്കുന്നു. എന്നിട്ട് അതിന്റെ 18 വായിച്ച സങ്കീർത്തനം 33:18 നമ്മൾ വായിച്ച സങ്കീർത്തനത്തിന്റെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അടുത്ത 19, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. കണ്ടോ, ഈ ദൈവത്തിന്റെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേൽ ഉണ്ടെന്ന് ഒരു സത്യം മനസ്സിലാക്കണം. ഈ സൃഷ്ടിച്ച ദൈവത്തെ വിളിക്കുന്ന ദൈവ കുഞ്ഞിന്റെ മേൽ അവന്റെ കണ്ണുണ്ട്. അടുത്തിരിക്കുന്നവരോട് പറ, ദൈവം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമാണല്ലോ എന്നെ കാണുന്നതെന്ന്. അല്ല, ദൈവം കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ ദൈവം കാണുന്നുണ്ട്. അവൻ നോക്കിയ വിടുതലാണ്, അവൻ നോക്കിയ വിടുതലാണ്. ഹാലലുയ, ആ വാക്ക് ശ്രദ്ധിച്ചോണം. ഹാലലുയ, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും ഈ ദൈവം വിശ്വസ്തനാണ്. ദൈവം നോക്കിയാൽ തന്റെ ജനത്തെ വിടുവിച്ചിരിക്കും, തന്റെ ജനത്തെ രക്ഷിച്ചിരിക്കും. ഹാലലുയ, ഹാലലുയ. ഈ ഈ സംഭവം നമ്മൾ നോക്കുമ്പോ, ദൈവത്തിന്റെ ജനം ഇസ്രായേൽ ജനം ഇറങ്ങിത്തിരിച്ച് ചെങ്കടൽ കടക്കേണ്ട സമയം എത്തിയപ്പോ ശത്രു സൈന്യം പിന്നാലെ വന്ന് പിടിക്കുന്ന ലെവലെത്തി. അവർ രഥത്തിൽ വരിക, ഇവർ നടന്നു പോവുക, രഥത്തിൽ പോകുമ്പോ പിടിക്കും എന്നുള്ള തൊട്ട് മുമ്പേ ആയപ്പോ ബൈബിൾ പറയുന്നു, പ്രഭാതയാമത്തിൽ സ്വർഗസ്ഥനായ ദൈവം, ഹാലലുയ, മേളിൽ നിന്ന് താരോട്ടൊരു നോട്ടം നോക്കി. ഹാലലുയ, ഇതുവരെ തന്റെ ജനത്തെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ് നടത്തിയ ദൈവം ഒരു നോട്ടം നോക്കി. ആ നോട്ടം തന്റെ ജനത്തോടല്ല, എതിരെ പിടിക്കാൻ വന്ന ശത്രുവിന്റെ രഥചക്രങ്ങളോട് നോക്കിയപ്പോ ചക്രത്തിന്റെ ഓട്ടം നിലച്ചു. ഹാലലുയ, ചക്രം നന്നായിട്ട് ഓടാൻ പറ്റും, എല്ലാം കൂടെ ചെങ്കടലിൽ മുങ്ങിപ്പോയി. ഹാലലൂയ. അതിന്റെ അർത്ഥം എന്താ? നിനക്ക് വേണ്ടി ദൈവം ഒന്ന് നോക്കിയാൽ നിനക്ക് മാത്രമല്ല വിടുതല്, നിന്നെ പിടിക്കും, പിന്തുടരുമെന്ന് പറഞ്ഞ നിന്റെ ജീവിതത്തിന്റെ പിന്നാലെ പായുന്ന ചില ദുഷ്ട വ്യാപാരങ്ങളെ ഫലിക്കാൻ ദൈവം.